ഇവിടെ അനുമോദനം ഏറ്റവും അങ്ങനെ ഇവിടെ എത്തിയിട്ടുള്ള അഞ്ജലി, സുനീഷ്, നയന, മറ്റ് പ്രിയപ്പെട്ട അധ്യാപകരെ, പ്രിയമുള്ള രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവരെ, ഏറെ മാതൃകാപരമായ ഒരു ചടങ്ങിനാണ് നാം ഇന്നിവിടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമ്മുടെ സ്കൂളിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായ രണ്ടുപേർ നമ്മുടെ സ്കൂളിന്റെയും നാടിന്റെയും ഒക്കെ യശസ് വാനോളം ഉയർത്തിക്കൊണ്ട് പഠിച്ച് പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുന്നത് വരെ എനിക്ക് ഒരിക്കൽ എന്റെ ഒപ്പമുള്ളവരെല്ലാരും മലയാള മീഡിയത്തിൽ പഠിച്ചു വന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങള് മനസ്സിലാക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് ബയോടെക്നോളജി തന്നെയാണ് എടുത്തത്. അപ്പൊ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സെന്റ് മേരീസ് കോളേജ് തൃശ്ശൂരാണ് ഞാൻ പഠിച്ചത്. അപ്പം ബയോടെക്നോളജി എടുക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു സംസാരം ഉണ്ടായിരുന്നു, അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, പഠിച്ചെടുത്ത് ജോലി കിട്ടാൻ കുറച്ച് വിഷമമാണ് എന്നുള്ളൊരു സംസാരം ഉണ്ടായിരുന്നു. അപ്പൊ അമ്മ അച്ഛനും എല്ലാവരും ടെൻഷനിലായിരുന്നു എടുക്കും. പക്ഷെ എനിക്ക് പ്ലസ് ടുവിൽ പഠിച്ചതിന്റെ ബേസിലാണ് ഞാൻ ബയോടെക്നോളജി എടുത്തത് ഡിഗ്രിക്ക്. അത് കഴിഞ്ഞ് ബയോടെക്നോളജി എടുത്ത് അവിടെ എത്തിപ്പം എന്റെ ക്ലാസ്സിലുള്ള 36 പേരിൽ ഞാൻ മാത്രമായിരുന്നു മലയാളം മീഡിയത്തിൽ പഠിച്ചൊരു കുട്ടി ഉണ്ടായിരുന്നത്. അപ്പൊ ചില സമയത്തൊക്കെ ശരിക്കും ടെൻഷൻ അടിച്ചിട്ടുണ്ട്, കാരണം ക്ലാസ് മൊത്തം ഇംഗ്ലീഷിലാണ്. അപ്പൊ എന്റെ കൂടെയുള്ള ബാക്കി 35 പേർക്കും ഇത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ എക്സാമിന് അവരുടെ മനസ്സിലുള്ളത് എഴുതാനോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, ചെറിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള, അപ്പൊ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഓരോ മാർക്ക് വന്നപ്പോഴും അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ആൻസർ എഴുതി തുടങ്ങിയപ്പോഴും പല ടീച്ചർമാരും എന്നെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് ബാക്കി എല്ലാവരും എഴുതുന്നതിന് വ്യത്യാസമായിട്ട് ലോജിക്കലി ആൻസർ ചെയ്യാൻ അഞ്ജലിക്ക് അറിയാമെന്നായിരുന്നു. അത് ഞാൻ ഈ സ്റ്റേജിൽ അഭിമാനത്തോടെ പറയുകയാണ്, അത് പറഞ്ഞുള്ളൂ, അത് ഞാൻ ഈ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചു എന്നുള്ളതാണെന്ന് പറയുന്നു. കാരണം ഞാൻ CBSE മോശമാണെന്ന് പറയുകയല്ല, പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് പേഴ്സണലി ഓരോ സ്റ്റേജിലും ഞാൻ MSc കഴിയുമ്പോഴും എനിക്ക് ഇപ്പൊ ഈ റാങ്ക് കിട്ടി നിൽക്കുമ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ മലയാള മീഡിയത്തിൽ പഠിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ മൊമെന്റ് വാങ്ങാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നത്. നമസ്കാരം, KRC ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.